ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്പൈസിനെസ്സിലും സ്വീറ്റ്നെസ്സിലും നമുക്കൊരു അടിപൊളി ചില്ലി ചിക്കൻ റെസിപ്പി തയ്യാറാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ഫ്രൈ പാനിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഹാഫ് സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നത് നോർമലി നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കനാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഇനി നമുക്ക് സോസസൊക്കെയാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പം 1 ടീസ്പൂണ് സോയാ സോസ്, 1 ടീസ്പൂൺ തന്നെ ചില്ലി സോസ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ കുറച്ച് മാത്രം തന്നെ കസൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണേൽ ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ആ സോസിൻ്റെ ഒക്കെ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ടൈം നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഡ്രൈ ഫ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി അതല്ല കുറച്ചുകൂടി ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാനിപ്പോൾ കോൺഫ്ലോർ ആണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് 1 കപ്പ് വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് മിക്സാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുറുകിയിട്ട് വരും. അപ്പോൾ ഞാനിപ്പം ഈ ഒരു സ്റ്റേജിൽ, അതായത് കുറച്ച് ഗ്രേവി എന്നുള്ള രീതിയിൽ ഈ ഒരു സ്റ്റേജിലാണ് നിർത്തുന്നത്. അപ്പോൾ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഫസ്റ്റ് ചെയ്തതുപോലെ ഡ്രൈ ഫ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. ദെൻ ഫൈനലി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെളുത്ത എള്ള്, അത് നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു സ്റ്റൈലാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ നല്ല സ്പൈസി ആൻഡ് സ്വീറ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ റെസിപ്പി. ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ഫ്രം ഓൾ.